हाय एवरीवन वेलकम टू दिशा अकाडमी अब नम्मुडे रेलवेडे नोटिफिकेशन्स वरान्तुडंगियतिनु शेषम कॉमन आयिट्टुल्ल एल्ला आस्पिरेंट्सिने प्रत्येकिच्च केरला पीएससी क्कु वेंडि प्रिपेयर चेय्युन्न आस्पिरेंट्सिने ओरु कन्फ्यूशन आण अवडे निन्न माइग्रेट चेय्त रेलवेयिलेक्क वरणो एन्नुळ्ळत अल्लेंकिल पीएससी प्रिपरेशन्टे कूडे तन्ने रेलवे एक्साम्सुम निंगल्क्क प्रिपेयर चेय्यान पट्टुमो एन्नुळ्ळत नमुक्क कॉमन आयिट्ट वरुन्न ओरु एन्क्वयरी आण अतिने पट्टि निंगल्क्क इन्न ओरु कृत्यमाय क्लारिफिकेशन तरानाण नम्मळोड उद्देशिक्कुन्नत अप्पोल केरला पीएससी वच्च नोक्कुम्पोल रेलवे और सेंट्रल गवर्नमेंट जोलियां मनसू मत स्टेट गवर्नमेंट जोलियां इत सेंट्रल गवर्नमेंट जोलियां अब अदे पी एस सी और जोलिये कूड़ल पलप अस्टि सेंट्रल गवर्नमेंट कूड़ल साल तरह स्टेट गवर्मेंट जोलिये कूड़ा पल पस्ट सेंट्रल गवर्मेंट रेलवे वो वाले अट्राक्टीव साली कल साली अलवेंस कलवेंस चेर्ति वाले वैलियो तक तेलसूँ कीट अब ई साली तलर सेंट्रल गवर्मेंट जोलिके अट्राक्ट अब पी एस सी की प्रिपेयर पलतर कंफ्यूशनस अदाय पी एस सी की कुरे पढ़ु इन रेलवे पढ़ी कई कई पी एस सियलवे कमो अल रूमरवस्थ वो कंफ्यूशन कम रेलवे प्रिपरेशन वरानू कु मड़ी पक्षे इत्र ऑपर्चूनिटी अंज वर्ष तुशम रेलवे नोटिफिकेशन स्थि वरू मल इन एल वर्ष रेलवे नोटिफिकेशन अड़पी वरानूब आवेश अप्लान इन पढ़ान ई जोलिजे ओके अब पी एस ऑलरेडी आलका रेलवे कूड़ल अप्रोचबा पी एस ऐसी सामान एज लिमिटे वरुद इं कोरोना कहना ग्राजुवेट लेवल एक्साम वेलवे मूं वर्ष मेज रिलाक्सेशन एल्टें अपति आयस वर आलकावे ग्राजुवेट लेवल एक्साम एन डी पी सी ग्राजुवेट लेवल एक्साम अल प्लस टू लेवल एक्साम मुपति मूं वयस ता प्राय मोरा ओ बी सी एस सी एस टी तुंगी आलका आ कैटगरी नॉर्मली कहना रिसर्वेशन अब ओ बी सी की आने मूं वर्ष मेजर रिलाक्सेशन एस सी एस टी की आज वर्ष मेजर रिलाक्सेशन कहीं सिलबस वो सिलबस पी एस रेलवे ऑलमोस्ट और 60 to 70% सिमिलर सिलबस नाम वेट पेट पी एस सी एक्साम इंग्लिश अब मलयालम इत रूम नमें रेलवे एक्साम रेलवे एक्साम आगे नमक मैथ्स रीसणिंग अल जी के ओके अब और केरला पी एस सी आस्पिरेंट संबंध जी के वाले आहत्ति पढ़ी आलका केरला पी एस सी वाले नीती जी के चोदा पक्षे अवड़े वो व्यसम नमुक केरला पॉलिटिक्सो हिस्ट्रीयो नमुक पढ़ा केरलत्तिले ज्योग्राफी नम्म पढ़ा ओके नाम आगे पढ़ी नाशनल लेवल इंपॉर्टेंस क्यों नामेपुर फोकस पी एस सी एस एस वो अलग रेलवे वो नाम फोकस नाशनल लेवल इंपॉर्टेंस क्यों ओके अब अगर च्यसम नमें जी के वो नमुक का पटू अब मैक्सीम रीसणिंग नोक पलपुर पी एस सी चोदी कुछ हयर लेवल ऑफ अलग नेवल ऑफ क्वस्ट नमें रेलवे एक्साम चोदी का अगर वाले पॉजिटिव अप्रोच अलवे आवल्ले पढ़ी मैथ्स आवल पढ़ी उपायट षॉर्ट पढ़ी नवस्ट अब निर्दल क्वस्ट अटंप्ट रेलवे पढ़ी पी एस सी पढ़ी ऑटोमाटिकली एंट पक्सल रीसणिंग कूड़ा ना अटंप्टी पटू ओके अब लाइक नम्बर सिलबस ऑलमोस्ट सिमिलर 60 to 70% जी के ऑलरेडी नलोण मैक्सिम रीसणिंग कुछ नलोण पढ़ी कलवे एक्साम कूड़े पी एस सी कूड़े ईजी आई को वेट पक्षे इवे ओर्कर क्यों पी एस सी टोटली माइग्रेट रेलवे वरवर रूमपा आग्रह मनसल वारम पी एस सी नमुक मैक्सीम रीसणिंग इंग्लिश मलयाल अूट जी के पक्षे रेलवे वो अवे मलयालव इंग्लिश
അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് ടച്ച് വിട്ടു പോകാൻ വേണ്ടിയിട്ട് പാടില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ലാത്ത സബ്ജക്റ്റുകൾ നിങ്ങളൊന്ന് തിരിഞ്ഞ് മറിച്ചു നോക്കുക. നിങ്ങൾ പണ്ട് പഠിച്ച കാര്യങ്ങളൊന്ന് റിവിഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ടച്ച് പോകില്ല. ടച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഡിഫിക്കൾട്ട് ആയിരിക്കും. ഇനി റെയിൽവേ എക്സാംസിനെ പറ്റി പറയുമ്പോൾ, റെയിൽവേക്ക് ഇനി വിളിക്കാൻ പോകുന്ന എക്സാമുകളെന്ന് പറയുമ്പോൾ, ഓൾറെഡി നമുക്ക് RRB JEE ഉണ്ടായിരുന്നു, ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് വിളിച്ചു കഴിഞ്ഞു. അതിൻ്റെ എക്സാം നമ്മൾക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ വരുന്ന ഡിസംബറിലാണ്. ഓക്കെ, ഇനി അടുത്ത് NTPC വിളിച്ചിട്ടുണ്ട്. NTPC തന്നെ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഉണ്ട്. ഗ്രാജുവേറ്റ് ലെവലെന്ന് പറയുമ്പോൾ ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് എഴുതാൻ പറ്റിയതാണ്. അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് +2 ക്വാളിഫിക്കേഷൻ മതി. ഡിഗ്രി ഉള്ളവർക്കും എഴുതാം, +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എഴുതാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നു. ഗ്രാജുവേറ്റിൻ്റെ സമയം കഴിഞ്ഞു. അണ്ടർ ഗ്രാജുവേറ്റ് ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്ന ഒരു എക്സാമാണ്. ഇനി ഗ്രൂപ്പ് DE നമുക്ക് വരാനുണ്ട്. ഗ്രൂപ്പ് DE ആണെങ്കിൽ 10th ക്വാളിഫിക്കേഷനും ITI ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് എഴുതാൻ പറ്റിയ എക്സാമാണ് ഗ്രൂപ്പ് DE. അപ്പോൾ ഇതിൽ ഗ്രൂപ്പ് DE പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സും അത്യാവശ്യം റീസണിങ്ങും ഒക്കെ എളുപ്പം തന്നെയാണ് ചോദിക്കുന്നത്. ഓക്കെ, NTPC ലെവലിലേക്ക് ഹയർ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറില്ല. പക്ഷേ NTPC കാര്യം പറഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഒരിക്കലും പഠിച്ച് മുന്നേറാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് അല്ല റെയിൽവേ ചോദിക്കുന്നത്. നിങ്ങളുടെ PSC പ്രിപ്പറേഷൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ റെയിൽവേ എക്സാംസിനും നിങ്ങൾക്ക് മാക്സിനും റീസണിങ്ങിനും സ്കോർ ചെയ്യാം. PSC ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് വരും. ഇനി ഒന്നിച്ച് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഇതുപോലെ തന്നെയാണ് കേട്ടോ. റെയിൽവേക്ക് നല്ലോണം പഠിക്കുന്ന ഒരാൾക്ക് PSC നോക്കാവുന്നതാണ്. പക്ഷെ അപ്പോൾ വരുന്നൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കേരളത്തിൻ്റെ ഹിസ്റ്ററി, ഫിസിയോഗ്രഫി, അല്ലെങ്കിൽ മീൻ ജോഗ്രഫി, ഇതൊക്കെ നല്ല രീതിയിൽ പഠിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കത് എക്സ്ട്രാ ആഡഡ് സിലബസ് ആയിട്ട് മാറും. അതുപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും നിങ്ങൾക്ക് എക്സ്ട്രാ വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുന്നുണ്ട്. പക്ഷെ PSC ആണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന അത്രയും കണ്ടൻറ്റ് പോലും ആവശ്യമില്ല. അതിൽ നിന്ന് കുറച്ച് ടോപ്പിക്കുകൾ ഒഴിവാക്കി നല്ല രീതിയിൽ പഠിച്ചാൽ തന്നെ റെയിൽവേസ് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ PSC ഇപ്പം നിലവിൽ വരുന്ന എക്സാംസ് എന്ന് പറയുന്നത്, നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് വരുന്നുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജൂനിയർ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ, സബ് ഇൻസ്പെക്ടർ ഒക്കെ ഡിഗ്രി ലെവലിൽ വരുന്നുണ്ട്. ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ +2 ലെവലിൽ വരുന്ന സിവിൽ പോലീസ് ഓഫീസർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, സിവിൽ എക്സൈസ് ഓഫീസർ, ഫയർമാൻ, ഫയർവുമൺ പോസ്റ്റുകൾ, ഇതൊന്നും അല്ല, ഇതിനേക്കാൾ കൂടുതൽ നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നമ്മുടെ റെയിൽവേ വിളിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, കുറച്ച് നല്ല രീതിയിൽ മാത്സും റീസണിങ്ങും കൂടെ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുമെങ്കിൽ റെയിൽവേ വിളിച്ചിരിക്കുന്ന ഗ്രൂപ്പ് DE, NTPC, അണ്ടർ ഗ്രാജുവേറ്റ്, ഗ്രാജുവേറ്റ് ലെവൽ എക്സാമുകൾക്ക് അപ്ലൈ ചെയ്യാനും അത് എഴുതാനും വേണ്ടിയിട്ട് പറ്റും. ഓൾറെഡി കുറേ ആൾക്കാരെങ്കിലും NTPC അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്നവരായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പഠിച്ച GK ഒക്കെ മതി, അതുതന്നെ ഇവിടെ ആവശ്യമുള്ളൂ. പക്ഷേ മാത്സും റീസണിങ്ങും കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് എന്തായാലും ബേസ് അറിയാമായിരിക്കും. പക്ഷേ ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, റെയിൽവേയുടെ മോഡൽ ക്വസ്റ്റ്യൻസ് കൂടുതൽ ചെയ്യുക. കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് റെയിൽവേ എക്സാംസിന് പഠിക്കേണ്ടത്, ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മാത്സും റീസണിങ്ങും കുറച്ചും കൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൻ്റെ ഏതെങ്കിലും റെയിൽവേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്ന YCT പോലുള്ള ബുക്കുകളെ ഡിപ്പെൻഡ് ചെയ്യാം. ഓക്കെ, ഇനി GK വരുമ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യനുമായിട്ട് ഫെമിലിയർ ആയിരിക്കണം, പാറ്റേണുമായിട്ട് ഫെമിലിയർ ആയിരിക്കണം. കാരണം PSC പാറ്റേൺ അല്ല SSC വരുന്നത്. അപ്പോൾ പാറ്റേണുമായിട്ട് നിങ്ങൾ കുറച്ചും കൂടെ ഫെമിലിയർ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് GK ആയാലും വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്, റെയിൽവേ എന്തിനൊക്കെയാണ് പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നിച്ചു തന്നെ കൊണ്ടുപോകാം, ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷേ നിങ്ങൾ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരും. പക്ഷേ ആ എഫേർട്ട് നിങ്ങളെ PSC പ്രിപ്പറേഷനും ഹെൽപ്പ് ചെയ്യത്തേയുള്ളൂ. കാരണം മാക്സിമം റീസണിങ്ങിൽ നിങ്ങൾ കൂടുതൽ എഫേർട്ട് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി PSC ഇതേ കാര്യങ്ങളുള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ കുറച്ചും കൂടെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒബ്വിയസ്ലി രണ്ട് എക്സാംസിന് വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ എക്സാമിൻ്റെ പാറ്റേൺ ഡിഫറെൻ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടിൻ്റെയും ടച്ച് പോകാൻ പാടില്ല. സോ നിങ്ങൾ ഒരു എക്സാമിന് ആദ്യം പ്രയോറിറ്റൈസ് ചെയ്യുക. ഇപ്പോൾ NTPC ഇപ്പോൾ ഒരു ഫെബ്രുവരി മാർച്ചിലൊക്കെ വരുമെന്ന് തോന്നുന്നുണ്ട്. അടുത്ത ഈ PSC എക്സാംസ് 2025 പകുതിക്ക് ശേഷമൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക്
തുടക്കത്തിൽ ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്ന എക്സാം ഏതാണോ അതിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് അതിന്റെ കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കാം മറ്റേതിന്റെ ടച്ച് പോകാൻ പാടില്ല ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ അതിന് ഇവിടെ ഇല്ലാത്ത പേപ്പേഴ്സ് അവിടെ പഠിക്കുക ഓക്കെ അതിനുശേഷം ബാക്കി ദിവസങ്ങളിൽ മാക്സിമം റീസണിംഗ് ഒക്കെ പഠിക്കുമ്പോൾ കൂടുതൽ നമ്മുടെ റെയിൽവേയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ബേസ് ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ആയിരിക്കും അതുപോലെ തന്നെ മാത്സ് ഒക്കെ കൂടുതൽ ട്രിക്കും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ ബെനഫിഷ്യൽ ആയിരിക്കും ഇനി നിങ്ങൾ ഇതുവരെ റെയിൽവേ പ്രിപ്പറേഷൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ തപ്പി നടന്ന് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദിശ അക്കാഡമിയുടെ ഓൺലൈൻ കോഴ്സുകളുണ്ട് നിങ്ങൾക്ക് വളരെ റിലേ ചെയ്യാൻ പറ്റിയ കോഴ്സുകളാണ് 8075753676 എന്നുള്ള നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും അപ്പോൾ ഓൾറെഡി ബേസ് ഉള്ള ആളായിക്കോട്ടെ ഇല്ലാത്ത ആളായിക്കോട്ടെ ഏറ്റവും നല്ല രീതിയിൽ റെയിൽവേയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും ഈ വർഷം തന്നെ നിങ്ങൾക്ക് ജോലി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും അപ്പോൾ അത് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞുതരും അതും കൺസിഡർ ചെയ്യാം പക്ഷേ നിങ്ങൾ സൈഡ് ബൈ സൈഡ് രണ്ട് പ്രിപ്പറേഷനും ഒന്നിച്ച് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം ഹാപ്പി ലേണിംഗ്